തൊണ്ടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണാനും അതുപോലെ നമുക്ക് സാധാരണയായി ഉണ്ടാകുന്ന ചുമ, ജലദോഷം, പനി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനും സഹായിക്കുന്ന ഒരു ചായയാണിത്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സാധാരണ പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ആശ്വാസം കിട്ടാനായിട്ട് തയ്യാറാക്കി കുടിക്കാവുന്ന ഒരു ചായയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ചായ വെറും ചായയല്ല, ഒട്ടനവധി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന ചായയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നും എങ്ങനെയാണ് ഈ ചായ തയ്യാറാക്കുക എന്നും കാണണ്ടേ? വീഡിയോ കാണാം. ചായ തയ്യാറാക്കാനായിട്ട് ഞാൻ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കടുപ്പം വേണോ അതിനനുസരിച്ചുള്ള ചായപ്പൊടി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാപ്പിയോടാണ് താല്പര്യമെങ്കിൽ ഇതിന് പകരമായിട്ട് കാപ്പിപ്പൊടി എടുക്കുക. ഇനി എടുത്തിട്ടുള്ളത് ഒരു ചെറിയ സ്പൂണിന് 1/2 ടീസ്പൂണോളം ഇഞ്ചിപ്പൊടിയാണ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഏലക്ക, ഞാനിവിടെ 4 എടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ നിന്ന് നമുക്ക് 1 മതിയാകും. ഇനി വേണ്ടത് 2 സ്പൂൺ ശർക്കരയാണ്, 1/2 ടീസ്പൂൺ ജീരകം, 1 ഗ്ലാസ് നിറയെ വെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചായ തയ്യാറാക്കുക എന്ന് നോക്കാം. അതിന് 1 ഗ്ലാസ് വെള്ളം മുഴുവൻ പാനിലേക്ക് ഒഴിക്കുന്നുണ്ട്. 1 ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. വെള്ളം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാനുള്ളത് 2 സ്പൂണോളം ശർക്കരയാണ്. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെറുതെ മധുരത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ശർക്കര ചേർക്കുന്നത്. ഇതിൽ ധാരാളം വൈറ്റൽ മിനറൽസും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഒന്ന് വെള്ളത്തിലേക്ക് അലിഞ്ഞു വരണം. അതിനുശേഷമാണ് നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ഇത്രയും ഒരു 1/4 സ്പൂണോളം മാത്രം ഇഞ്ചിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇഞ്ചിപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന സാധാരണ ചുമ, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആ ഇഞ്ചിപ്പൊടി ഇട്ട അത്രയും തന്നെ വളരെ ചെറിയ സ്പൂണിന് ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനായിട്ട് വളരെ നല്ലതാണ്. ഇതിൽ ആൻറ്റി ബാക്ടീരിയലും ആൻറ്റിബയോട്ടിക്കുമായിട്ടുള്ള പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു 1/4 സ്പൂണോളം ജീരകമാണ്. ജീരകം കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററിയുമായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് ഈ ജീരകത്തിൽ. അതുകൊണ്ട് തന്നെ ഇത് ചുമ, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ളൊരു നല്ല പരിഹാരമാണ്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീയിട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുമയുടെയും ജലദോഷത്തിൻ്റെയും സിംറ്റംസ് ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട് നമ്മൾ. നന്നായിട്ട് ഇതൊരു 1 മിനിറ്റ് നല്ല പാകമായിട്ട് വരട്ടെ. ഇനി നിങ്ങൾ ചായപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ചായപ്പൊടി അല്ല നിങ്ങൾ ചേർക്കാൻ പോകുന്നത്. കാപ്പിപ്പൊടിയാണെങ്കിൽ കാപ്പിപ്പൊടി എത്ര അളവിന് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം 1 മിനിറ്റിൽ താഴെ നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഓഫാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്കിതിൽ 2 ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഒന്ന് തുളസിയില, രണ്ടാമത്തേത് ചെറിയ ഉപ്പ്. അതായത് ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 1/4 സ്പൂണോളം മാത്രം, ഒരു നുള്ളുപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചായ ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സാധാരണ ചുമ, ജലദോഷം, തൊണ്ടവേദന, പനി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ചെറിയ ആശ്വാസമാണ് ഈ ഒരു ചായ. നമ്മുടെ തൊണ്ടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണാനും അതുപോലെ നമുക്ക് സാധാരണയായി ഉണ്ടാകുന്ന ചുമ, ജലദോഷം, പനി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനും സഹായിക്കുന്ന ഒരു ചായയാണിത്. നമുക്ക് വളരെ ആശ്വാസം തോന്നും ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ദിവസത്തിൽ 2 നേരം ഇതുപോലെ ചെറിയ ഗ്ലാസ് അളവിന് നിങ്ങൾക്ക് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് ടിപ്സുകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.